8 മാസം പ്രായമുള്ള ആൺകുഞ്ഞുൾപ്പെടെ 5 പേർ വെന്തുമരിച്ച സംഭവത്തിൽ തീ പടർന്നത് വീടിന്റെ അകത്തു നിന്നാണെന്ന സംശയം ദുരൂഹമാവുകയാണ്. അകത്തുനിന്ന് കാർ പോർച്ചിലെ ബൈക്കുകളിലേക്ക് തീ പടർന്നതാകാനാണ് സാധ്യത. വീടിന്റെ ഉൾവശം മുഴുവൻ കത്തിക്കരിഞ്ഞ നിലയിലാണ്. പൊള്ളലിനപ്പുറം വിഷവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് സംശയം. കാർബൺ മോണോക്സൈഡാണ് വില്ലനായതെന്നാണ് സൂചന. വീട്ടിലെ AC-യിൽ തീ പടർന്നിരുന്നു. AC-യിൽ നിന്നും കാർബൺ മോണോക്സൈഡ് പുറത്തു വരാനുള്ള സാധ്യതയും ഏറെയാണ്. മുമ്പൊരിക്കൽ കേരളത്തിൽ നിന്നുള്ള 8 വിനോദസഞ്ചാരികൾക്കാണ് നേപ്പാളിലെ റിസോർട്ടിൽ ഉറക്കത്തിനിടയിൽ ജീവൻ നഷ്ടമായത്. ഇതും കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചായിരുന്നു. കടുത്ത തണുപ്പിനെ അതിജീവിക്കാൻ മുറിയിൽ പ്രവർത്തിപ്പിച്ചിരുന്ന ഹീറ്ററിൽ നിന്നുണ്ടായ വാതക ചോർച്ചയാണ് മരണത്തിന് കാരണമായത്. മലയാളികളായ 8 പേർക്ക് അന്യനാട്ടിൽ ജീവൻ നഷ്ടപ്പെടുത്തിയ ആ വാതകം അന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലും സമാനമായ മരണം സംഭവിച്ചു. കൂട്ടുകാരായ വിദ്യാർത്ഥികളായിരുന്നു മരിച്ചത്. കാറിൽ നിന്ന് പുറത്തു വന്ന വായു ശ്വസിച്ചായിരുന്നു മരണം. എന്നാൽ കൊടുങ്ങല്ലൂരിലെ കുടുംബത്തിലെ 4 പേരുടെ മരണം മനഃപൂർവ്വമായി കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ്. 2 ആഴ്ച മുമ്പ് കൊടുങ്ങല്ലൂർ ഉഴവത്ത് കടവിൽ അച്ഛനും അമ്മയും 2 മക്കളും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ആ കൊലയാളി വാതകം വീണ്ടും ചർച്ചയായി. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആഷിഖ്, ഭാര്യ അബീറ, മക്കളായ അസ്ര, അനോനുസ എന്നിവരാണ് മരിച്ചത്. വീട്ടിനുള്ളിൽ വിഷവാതകം നിറച്ച് കുടുംബം ആത്മഹത്യ ചെയ്തതാണെന്നാണ് വിവരം. വീടിനകത്ത് കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തി. ജനലുകൾ ടേപ്പ് വച്ച് ഒട്ടിച്ചിരുന്നു. വർക്കലയിലും തീപിടുത്തത്തിനിടെ ഈ വിഷവാതകം ഉണ്ടായെന്നാണ് വിലയിരുത്തൽ. ഒരു സൂചന പോലും നൽകാതെ ഇരകളെ അവർ പോലും അറിയാതെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ കൊടും ഭീകരനാണ് കാർബൺ മോണോക്സൈഡ്. കാർബണും ഓക്സിജനും ചേർന്നതും മണവും നിറവും ഇല്ലാത്തതുമായ ഒരു വാതകമാണ് ഇത്. കുറഞ്ഞ അളവിൽ പോലും വളരെ മാരകമായ ഒരു വാതകമായതിനാൽ ഇതിനെ പലപ്പോഴും നിശബ്ദ കൊലയാളി എന്ന് വിളിക്കാറുണ്ട്. കാർബൺ മോണോക്സൈഡ് രക്തത്തിൽ കലർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നു. ശ്വസനവായുവിന്റെ കൂടെ കലരുന്ന കാർബൺ മോണോക്സൈഡ് രക്തത്തിൽ കലരുകയും ഓക്സിജന്റെ അഭാവം രക്തത്തിൽ വരികയും ചെയ്യുമ്പോഴാണ് മരണകാരണമാകുന്നത്. എത്രമാത്രം ഇത് ശ്വാസവായുവിൽ അടങ്ങിയിരിക്കുന്നു എന്നതനുസരിച്ചാണ് ഇതിന്റെ വിഷം തീരുമാനിക്കപ്പെടുന്നത്. കാറിന്റെ AC ഓണാക്കിയിട്ട് ഉള്ളിൽ ഇരിക്കുകയോ ഉറങ്ങുകയോ ചെയ്യുന്നത്. കാറിന്റെ എൻജിൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വാതകം അല്പാൽപമായി ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പുറത്തേക്ക് പോകും. പക്ഷേ നിർത്തിയിട്ടിരിക്കുമ്പോൾ ഈ വാതകം നമ്മൾ അറിയാതെ ഉള്ളിൽ വന്ന് നിറയാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ കാറിനുള്ളിലുള്ള കൂട്ടുകാരായ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇത്തരത്തിലുള്ള ദുരന്തം മൂലമാണ്. നേപ്പാളിലെ മലയാളികളുടെ മരണത്തിലും ഈ വാതകമായിരുന്നു. അതിശൈത്യമായ തണുപ്പായിരുന്നതിനാൽ റിസോർട്ട് മുറിയിൽ ഇവർ ഗ്യാസ് ഹീറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നു. ഈ ഹീറ്ററിനുണ്ടായ ചില തകരാറാണ് കാർബൺ മോണോക്സൈഡ് ചോരാൻ കാരണമായത്. തണുപ്പായതിനാൽ തന്നെ മുറിയിലെ ജനലുകളും വാതിലുകളും അടച്ചുപൂട്ടിയിരുന്നു. പുറത്തു നിന്നുള്ള വായു മുറിയിലേക്ക് കയറാത്തതും ശ്വാസമുട്ടലിന് ഒരു കാരണമായി. ഇതേ രീതിയിലാണ് കൊടുങ്ങല്ലൂരിലെ ആത്മഹത്യയും. ജനലുകളിലൂടെ വായു പുറത്തേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പിച്ച് വീട്ടിൽ വിഷവാതകം നിറച്ചു. ഓക്സിജൻ നമ്മുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത് രക്തത്തിലെ ഹീമോഗ്ലോബിനെ കൂട്ടുപിടിച്ചാണ്. എന്നാൽ ഓക്സിജന്റെ ഒപ്പം കാർബൺ മോണോക്സൈഡ് ശരീരത്തിലെത്തിയാൽ കാർബൺ മോണോക്സൈഡിനാണ് ഹീമോഗ്ലോബിൻ കൂടുതൽ പരിഗണന കൊടുക്കുക. ഇങ്ങനെ കാർബൺ മോണോക്സൈഡ് ശരീരത്തിൽ എത്തുന്നതോടെ ഓക്സിജൻ ലഭിക്കാതെ ശരീരത്തിലെ കോശങ്ങൾ നശിക്കും. കൂടിയ തോതിൽ ശരീരത്തിലേക്ക് കാർബൺ മോണോക്സൈഡ് എത്തിയാൽ ബോധക്ഷയമുണ്ടാകും. മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിയിടാൻ കാർബൺ മോണോക്സൈഡിന് മിനിറ്റുകൾ മാത്രം മതി. AC-ക്ക് തകരാറുണ്ടായാലും കാർബൺ മോണോക്സൈഡ് ഉണ്ടാകും. ഇത് വർക്കലയിലും സംഭവിച്ചുവെന്നാണ് വിലയിരുത്തൽ.